ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സ്പൈസിയായ ഒരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂന്തൽ റോസ്റ്റിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. മീഡിയം സൈസുള്ള 3 സവാള ചെറുതായി അരിഞ്ഞത്, 2 തക്കാളി ചെറുതായി അരിഞ്ഞത്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില. ചൂടായ പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ച സവാള വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി അതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വന്നാൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇതിലേക്ക് അല്പം കറിവേപ്പിലയും അരിഞ്ഞു വെച്ച തക്കാളിയും ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളി എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ സ്പൈസസ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും, 1 ടീസ്പൂൺ മുളക് പൊടിയും, അല്പം ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല എല്ലാം റെഡിയായി വന്നാൽ അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന കൂന്തൽ കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി മസാലയിൽ യോജിപ്പിച്ചെടുക്കാം. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ ഇതിന് കൂന്തൽ എന്ന് പറയും. ചില സ്ഥലത്ത് കണവ എന്നാണ് ഇതിന് പറയുന്നത്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കൂന്തളിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്നപ്പോഴേക്കും കൂന്തളിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് കൂന്തൽ വേവും. ഇനി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇങ്ങനെ ചെറിയ തീയിൽ ഒരു 10-15 മിനിറ്റോളം കൂന്തൽ വേവിച്ചെടുക്കണം. വെള്ളം വറ്റി വരുമ്പോൾ അതിലേക്ക് അല്പം കുരുമുളക് പൊടിയും ഗരം മസാലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനുള്ള ഗ്രേവിയുടെ രൂപത്തിലായിട്ടുണ്ട്.
ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഇത് വെള്ളമെല്ലാം വറ്റിച്ച് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ നല്ല സ്പൈസിയായ കുരുമുളകിട്ട് വെച്ച കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.